എല്ലാവരും പുതിയൊരു വീഡിയോക്ക് എല്ലാ ചങ്ങൾക്കും സ്വാഗതം. ഗൈസ്, നമ്മളിന്ന് ഒരു കിടിവെട്ട് ഓഫ് റോഡിങ് ചെയ്യാൻ പോകുന്ന അപ്പാൻ്റെ എല്ലാ ഫ്രണ്ട്സും വന്നിട്ടുണ്ടായിരുന്ന നമുക്ക് നേരെ വീഡിയോ. അപ്പോൾ ഫ്രണ്ട്സ്, അൻ്റെപ്പം പറഞ്ഞ പോലെ നമ്മളൊരു ചെറിയ ഓഫ് റോഡിങ്ങിന് പോവാണ്. നമ്മുടെ വണ്ടിയുണ്ട്, പിന്നെ അഖിൽ വന്നിട്ടുണ്ട്, എൻ്റെ ഫ്രണ്ടുണ്ട്, അഖിലിൻ്റെ വണ്ടിയുണ്ട്, നിസാൻ പെട്രോൾ. അപ്പോൾ അഖിൽ പറഞ്ഞു തരും വണ്ടിയുടെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇതാണ് എൻ്റെ വണ്ടി, നിസാൻ പെട്രോൾ. ഇത് 2010 മോഡലാണ്. അപ്പോൾ നമ്മുടെ ഓഫ് റോഡിന് വേണ്ടി തന്നെ എടുത്തു വെച്ചേക്കുന്ന ഒരു സാമാനമാണിത്. അപ്പോൾ ഇതിൽ നമ്മൾ ചെറിയ ചെറിയ മോഡിഫിക്കേഷൻസ് ഒക്കെ വരുത്തിയിട്ടുണ്ട്. അതിനെ ഇത് ഈ ഫ്രണ്ടിലെ ബമ്പർ മാറ്റിയിട്ട് ഒരു ബുൾബാർ നമ്മൾ സെറ്റ് ചെയ്തു. പിന്നെ രാത്രി പോകുമ്പോഴത്തേക്ക് ഒരു ലൈറ്റ് സെറ്റപ്പിന് വേണ്ടി ഇവിടെ 2 ലൈറ്റും പിന്നെ മേളിലൊരു ലൈറ്റ് കൂടി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവനാണ് വിഞ്ച്. നമ്മൾ എവിടെയെങ്കിലും താന്നു പോയി കഴിയുമ്പോഴത്തേക്കും ഇവനെ ഇങ്ങ് എടുത്തിട്ട് നമ്മൾ മരത്തേലോ എവിടെയാണെന്ന് നമ്മൾ കൊളുത്തുക, നേരെ കയറ്റി വിടുക. അതാണ് നമ്മൾ വിഞ്ച് അവിടെ സെറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ നേരെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും സ്നോർക്കലാണ് സംഭവം, വർക്കിംഗ് സ്നോർക്കലാണ്. ഇത് നമ്മൾ വെള്ളത്തിൽ കൂടെ ഒക്കെ പോകുമ്പോഴത്തേക്കും നമുക്ക് ഈസി ആയിട്ട് നമുക്ക് പാസ് ചെയ്ത് പോകാൻ പറ്റും. എഞ്ചിനിൽ വെള്ളം കയറും, അങ്ങനെ പറ്റി ടെൻഷൻ അടിക്കണ്ട. പിന്നെ ഇത് നമ്മുടെ ടെൻറ്റ് അടിക്കാനുള്ള സെറ്റപ്പ്. വൈകിട്ട് നമ്മൾ എവിടെയെങ്കിലും പോയി കഴിയുമ്പോഴത്തേക്കും ഇവനെ നേരെ ഇങ്ങ് വലിച്ചിട്ടിട്ട് അവിടെ ഇരുന്നാണ് നമ്മൾ ഓരോന്ന് അടിക്കുകയും പരിപാടികളെല്ലാം അതിലാണ് നമ്മൾ റെഡിയാക്കുന്നത്. നമ്മുടെ വണ്ടി ഓൾറെഡി ഒരു ലിഫ്റ്റുള്ള വണ്ടിയാണ്. നമുക്ക് പെട്രോളിന് ഓൾറെഡി ഒരു ഗ്യാപ്പുള്ളതാണ്. നമ്മളത് കൂടാണ്ട് ഒരു 2 ഇഞ്ചും കൂടെ ഇവിടെ ലിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളൊരു ഓസ്ട്രേലിയയിൽ ഒരു ഉള്ളിലോട്ടൊക്കെ പോകുമ്പോഴത്തേക്കും, പ്രത്യേകിച്ച് ഓഫ് റോഡ് പോകുമ്പോഴത്തേക്കും ഇച്ചിരി ലിഫ്റ്റ് ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ അടിതൊട്ടുള്ള പരിപാടികളെല്ലാം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പേരിനൊന്ന് ലിഫ്റ്റ് ചെയ്തിട്ടുണ്ട് 2 ഇഞ്ച് കൂടി. ഇതൊക്കെ ഇവിടെ ലീഗലാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ വണ്ടി ലാൻഡ് റോവർ, നമ്മുടെ 2000 മോഡലിലെ ലാൻഡ് റോവർ ഡിസ്കവറി 2 TD5 ആണ് വണ്ടി. അത്യാവശ്യം നമ്മൾ ഓൾട്രേഷനിലൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ ബുൾബാർ, ഓസ്ട്രേലിയയിൽ ബുൾബാർ ഇല്ലാതെ ഇച്ചിരി പാടാണ് നമ്മുടെ ലൈഫ്. ഈ ഇടയ്ക്കൊക്കെ ഒത്തിരി പേരൊക്കെ നാട്ടിൽ നിന്ന് UK എന്നൊക്കെ മൂവ് ചെയ്ത് വന്നപ്പോൾ പലരുടെയും വണ്ടി കങ്കാരൂരിൻ്റെയൊക്കെ തട്ടുകയുണ്ടായി. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ റൈറ്റ് ഓഫ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വണ്ടി ഒന്നും കിട്ടണമെങ്കിൽ ഭയങ്കര പാടാണ്, ലോങ് വെയിറ്റിംഗ് ആണ്. അപ്പം ബുൾബാർ മസ്റ്റാണ്. നമ്മൾ ബുൾബാറുണ്ട്. ഈ പറഞ്ഞ പോലെ അഖിലിൻ്റെ വണ്ടിക്കുള്ള പോലെ നമ്മൾ ലൈറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് വിഞ്ച് ഇല്ല, ആകെ നമുക്കില്ലാതുള്ളത് വിഞ്ചാണ്. പിന്നെ റേഡിയോ കണക്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഉള്ള ഏരിയയിലേക്ക് പോകുമ്പോൾ നമുക്ക് സിഗ്നൽ ഇല്ല, അപ്പോൾ റേഡിയോ നമുക്ക് മസ്റ്റായിട്ടും നമുക്ക് വേണം. പിന്നെ സെയിം ലൈക്ക് സ്റ്റോർക്കിലുണ്ട്. പിന്നെ ഓൾറെഡി വണ്ടി ഒരു 2 ഇഞ്ച് ലിഫ്റ്റാണ്. നമ്മുടെ വോൾട്ടറൈൻ ടയർ നമ്മൾ കയറ്റിയിട്ടുണ്ട്. 265/70 R16 ആണ് നമ്മൾ ടയർ കയറ്റിയിരിക്കുന്നത്. അത്യാവശ്യം നല്ല ഗ്രിപ്പുള്ള ഫാൽക്കൻ്റെ ടയറാണ് നമ്മൾ കയറ്റിയിരിക്കുന്നത്. പിന്നെ സെയിം ലൈക്ക് നമുക്ക് ടെൻറ്റിങ്ങിന് വേണ്ടിയിട്ട് സൈഡ് റെയിൽ, പിന്നെ നമ്മൾ കാരിയർ, ലൈറ്റ്, പിന്നെ അത്യാവശ്യം നമ്മൾ വെള്ളം, നമ്മൾ ഓഫ് റോഡിങ്ങിന് പോകുമ്പോൾ വെള്ളവും ഫ്യൂലും ഒക്കെ ഇച്ചിരി എക്സ്ട്രാ എടുക്കും. പിന്നെ വണ്ടി താന്നു കഴിഞ്ഞാൽ ലിഫ്റ്റ് ചെയ്യാനായിട്ട് മഡ് ഫ്ലാപ്പ് ഉണ്ട്, അത് നമ്മൾ മേടി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരുമാതിരിപ്പെട്ട ഏതെങ്കിലും എവിടെയെങ്കിലും ഒക്കെ വണ്ടി താഴും ഓഫ് റോഡിങ് പോകുമ്പോൾ, അപ്പം അതൊത്തിരി യൂസ്ഫുൾ ആണ്. പിന്നെ ടോ ബാർ ഇങ്ങോട്ട് വരുവാണെങ്കിൽ ടോ ബാറുണ്ട്. നമുക്ക് വണ്ടി താന്നു കഴിഞ്ഞാൽ നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല. അപ്പോൾ നമുക്ക് ടോ ബാറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കെട്ടി വലിക്കാനൊക്കെ ആയിട്ട് കുറച്ചുകൂടെ ഈസിയാണ്. അതുപോലെ തന്നെ സെയിം ലൈക്ക് ട്രailer കെട്ടി വലിച്ച് നമുക്ക് സാധനങ്ങളൊക്കെ കൊണ്ടുപോകാനായിട്ട് നല്ലതാണ്. ഇവിടെ കണക്റ്റഡ് ആണ്, ഫ്രണ്ടിൽ നിന്ന് നമുക്ക് കണക്റ്റഡ് ആണ്. ഇതിവിടെ ഒരു പാനൽ കൊടുത്തിട്ടുണ്ട്. അപ്പം വണ്ടി നമുക്ക് കണക്ട് ചെയ്ത് അതിലേക്ക് അതിൻ്റെ കണക്ഷൻ കൊടുത്തു കഴിയുമ്പോഴത്തേക്കും ട്രെയിലറിൻ്റെ ബാക്ക് ലൈറ്റും എല്ലാം വർക്കിംഗ് ആണ്. അതൊക്കെ ഇവിടെ ലീഗലായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഈ 2 വണ്ടിയുണ്ട്. പിന്നെ നമ്മുടെ ഒരു ഫ്രണ്ട് ചിലപ്പം ജോയിൻ ചെയ്യുമായിരിക്കും. അപ്പോൾ പുള്ളി ചിലപ്പം ജോയിൻ ചെയ്യും. അപ്പം നമുക്ക് നേരെ ട്രാക്കിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ ഒരു ഫ്രണ്ട്, ഒരു പയ്യൻ നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ട്. സ്റ്റുഡൻ്റ് ആയിട്ട് വന്നതാണ്, നാട്ടിൽ കോട്ടയം സ്വദേശിയാണ്. അപ്പോൾ നമുക്ക് പുള്ളിയോട് ചോദിക്കാം എന്ത് കോഴ്സ് പഠിക്കാനാണ് വന്നത്, ടൗൺസിലൊക്കെ എങ്ങനെയുണ്ട്, ഓസ്ട്രേലിയ എങ്ങനെയുണ്ടെന്ന് ചോദിക്കാം. ഇപ്പോൾ എങ്ങനെയുണ്ട് ടൗൺസിലൊക്കെ എങ്ങനെയുണ്ട്? കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ആയി വന്നു. അത് തന്നെ. എങ്ങനെയുണ്ട്? നമ്മുടെ ഏത് കോഴ്സ് പഠിക്കാനാണ് വന്നത്? ഞാൻ ബാച്ചുലർ ഓഫ് സോഷ്യൽ വർക്ക് അല്ലേ. എത്ര ഇയർ ഉള്ള കോഴ്സാണ്? 4 വർഷത്തെ കോഴ്സ്. ഓക്കെ. വന്നിട്ട് എങ്ങനെയുണ്ട് ജോബ് ഓപ്പർച്യൂണിറ്റി കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്? ഞാൻ ആക്ച്വലി വന്നിട്ട് 3-ാമത്തെ ദിവസം ഞാൻ പാർട്ട് ടൈമിന് കയറി, ജോലിക്ക് കയറി. ഞാൻ ഫസ്റ്റ് ഡേ തൊട്ട് CV ക്രിയേറ്റ് ചെയ്ത് അത്യാവശ്യം ഉണ്ട്, അന്വേഷിച്ചുകൊണ്ടിരുന്നു. അപ്പം അടുത്ത ദിവസം തന്നെ പാർട്ട് ടൈമിന് കയറി. അപ്പോൾ സ്റ്റുഡൻസ് ഒക്കെ ആയിട്ട് ആരെങ്കിലും വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം സിപായി പറഞ്ഞ പോലെയാണ്, ഇഷ്ടംപോലെ ഓപ്പർച്യൂണിറ്റി ഉണ്ട്. പിന്നെ 4 ഇയർ കോഴ്സാണ്. അത് കഴിയുമ്പോൾ 2 ഇയേഴ്സിൻ്റെ സ്റ്റേ ബാക്ക് കിട്ടുന്നുണ്ട്. PR-നുള്ള ഓപ്ഷൻസ് ഉണ്ട്. അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പോൾ ഒത്തിരി പിള്ളേർ നമ്മുടെ ഇവിടെ ടൗൺസിലിൽ ജെയിംസ് കുക്ക് എന്ന് പറഞ്ഞൊരു യൂണിവേഴ്സിറ്റി ഉണ്ട്. യൂണിവേഴ്സിറ്റി പോപ്പുലറാണ്. അപ്പോൾ അങ്ങോട്ട് ഒത്തിരി പേര് വരുന്നുണ്ട്. അപ്പം നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ വരാനായിട്ട് നമ്മുടെ കൂട്ടുകാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സിപായി പറഞ്ഞ പോലെ ഒന്നും പേടിക്കാനില്ല, ധൈര്യമായിട്ട് പോരുക. ഓക്കെ, അപ്പം നമുക്ക് നേരെ പിടിക്കുമല്ലേ. അപ്പോൾ നമ്മുടെ ട്രാക്കിലേക്ക് നമുക്ക് പോവാം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ചങ്കുകൾക്കും സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ട്രാക്ക് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പതുക്കെ പണി തുടങ്ങിയാണ്. ഒരു ഹില്ലിൻ്റെ മുകളിലേക്കാണ് നമ്മൾ പോകുന്നത്.
go down. You must be crazy if you think that I'ma slow down. Don't wanna hear it talking shit from the drama. Keep it coming, I'ma send you to your mama. Mr. Whip, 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 get the guns out. Dropping bodies in the place till the sun's out. Can't fuck with this, I'm going to try. Just when the bullets fly, I'm the last one to die. Slow down, don't wanna hear it talking shit, fuck the drama. Keep it coming, I'ma send you to your mama. It's the whip, quick clip, get the guns out. Dropping bodies in the place till the sun's out. Can't fuck with me, so don't even try. Cause when the bullets fly, I'm the last one to die. മലയുടെ മേളിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങും കേട്ടോ. ഇനി അങ്ങോട്ട് സ്ലോപ്പാണ്. ലെറ്റ്സ് ഗോ.
അപ്പോൾ ഫ്രണ്ട്സ് ഓഫ് റോഡൊക്കെ കഴിഞ്ഞ് വണ്ടി തിരിച്ചു കൊണ്ടുവന്നു. ഇന്ന് നല്ല പണിയുണ്ട്, വണ്ടി നല്ലപോലെ അടിച്ച് കഴുകണം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കമൻറ്റ്സ്, അതുപോലെ നിങ്ങളുടെ വിലപ്പെട്ട ലൈക്ക് ഇതൊക്കെ ഇട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം ഓസ്ട്രേലിയൻ മല്ലു.